ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും WWE മലയാളം ഗോസിപ്പിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾ, രണ്ട് ന്യൂസുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ ന്യൂസ്, WWEയിൽ പങ്കെടുക്കുന്ന ഏകദേശം 30 വരുന്ന സൂപ്പർ സ്റ്റാർസിനെ COVID-19 പോസിറ്റീവ് കാണിച്ചു എന്നുള്ള വളരെയധികം വേദന നിറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കെവിൻ ഓവൻസിന് WWEയിലെ ടോപ്പ് സൂപ്പർ സ്റ്റാർ എന്നുള്ള ആ ഒരു ലെവലിലേക്ക് WWE ഉയർത്തിക്കൊണ്ട് വരാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ ഒരു അപ്ഡേറ്റ് കൂടിയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് കെവിൻ ഓവൻസിൻ്റെ കാര്യം നോക്കാം. കെവിൻ ഓവൻസ് ഇപ്പോൾ WWEയിൽ വളരെയധികം മോശാവസ്ഥയിൽ നിന്നും കയറി വരുന്ന ഒരു സൂപ്പർ സ്റ്റാർ തന്നെയാണ്. WWEയുടെ മെയിൻ ഇവൻ്റ് എല്ലാം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സൂപ്പർ സ്റ്റാർ തന്നെയായിരുന്നു കെവിൻ ഓവൻസ്. പക്ഷേ കുറച്ച് നാളുകളായി അദ്ദേഹത്തിന് നല്ല റോളുകളൊന്നും തന്നെ കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ സെത് റോളിൻസിനെതിരെയുള്ള നല്ല ഒരു റോൾ തന്നെയാണ് കെവിൻ ഓവൻസിന് കിട്ടുന്നത്. അപ്പോൾ കെവിൻ ഓവൻസിനെ ഒരു ടോപ്പ് സൂപ്പർ സ്റ്റാറായിട്ട് വളർത്തിക്കൊണ്ട് വരും എന്നുള്ളതിൻ്റെ ഒരു സൂചന ലഭിച്ചിട്ടുള്ളത് നമ്മുടെ റെസ്ലിംഗ് ഒബ്സർവർ റേഡിയോയിൽ വെച്ചിട്ട് ഡേവ് മെൽസർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഡേവ് മെൽസർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, WWEയിൽ ഇപ്പോൾ മാച്ച് കാണാൻ വരുന്നവരെല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. WWEയുടെ പെർഫോമൻസ് സെൻ്ററിൽ വർക്ക് ചെയ്യുന്നവരാണ് മാച്ച് കാണാൻ വേണ്ടി കാണികളായിട്ട് റിങ്ങിൻ്റെ സൈഡിലുള്ളത്. അപ്പോൾ ഇവരൊന്നും തന്നെ ആദ്യം മാസ്ക് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവർക്കെല്ലാം തന്നെ മാസ്ക് വെക്കണമെന്നും സോഷ്യൽ ഡിസ്റ്റൻസിങ് കീപ്പ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് കെവിൻ ഓവൻസ് ആയിരുന്നു നമ്മുടെ വിൻസ് മക്മാൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വിൻസ് മക്മാൻ്റെ അടുത്ത് പോയപ്പോൾ വിൻസ് മക്മാൻ ആദ്യം അത് സമ്മതിക്കാതിരിക്കുകയും അപ്പോൾ കെവിൻ ഓവൻസ് പറയുകയുണ്ടായത്രേ, ഇനി സമ്മതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കെവിൻ ഓവൻസ് WWEയിലേക്ക് മത്സരിക്കാൻ വരില്ല എന്ന്. ആ ഒരു സമയത്ത് വിൻസ് മക്മാൻ പറഞ്ഞതാണ്, ഒരിക്കലും നീ വരാതിരിക്കരുത്, നിനക്ക് വേണ്ടതെല്ലാം തന്നെ ചെയ്തു തരാമെന്നുള്ളത്. അങ്ങനെയായിരുന്നു ഇപ്പോഴുള്ള WWEയുടെ പെർഫോമൻസ് സെൻറ്ററിലെ ആളുകൾ, കാണികൾ അവിടെ നിൽക്കുമ്പോൾ അവരെല്ലാവരും തന്നെ മാസ്ക് ധരിച്ചതായിട്ടും സോഷ്യൽ ഡിസ്റ്റൻസിങ് കീപ്പ് ചെയ്യുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കെവിൻ ഓവൻസ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ വിൻസ് മക്മാൻ എന്തുകൊണ്ടാണ് കെവിൻ ഓവൻസിനെ WWEയിൽ നിന്നും പുറത്താകാതെ എന്ന് വെച്ചാൽ, കെവിൻ ഓവൻസിന് ഇപ്പോൾ നല്ലൊരു സ്റ്റോറി ലൈൻ സെത് റോളിൻസുമായിട്ടുണ്ട്. കെവിൻ ഓവൻസിനെ ഇനി വലിയൊരു ടോപ്പ് സൂപ്പർ സ്റ്റാറായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് WWE ശ്രമിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ കെവിൻ ഓവൻസ് ഇപ്പോൾ WWEയിൽ നിന്നും പോവുകയാണെങ്കിൽ അത് WWEക്ക് തന്നെ വളരെയധികം ദോഷം ചെയ്യും. കാരണം ഇപ്പോൾ ഒരുപാട് സൂപ്പർ സ്റ്റാർസ് WWEയിൽ ഈ ഒരു COVID-19 കാരണം ഇല്ലാതായിട്ടുണ്ട്. കെവിൻ ഓവൻസ് കൂടി പോവുകയാണെങ്കിൽ WWE മൂക്കുകുത്തി താഴെ വീഴും എന്നുള്ള ആ ഒരു കാര്യം വിൻസ് മക്മാൻ അറിയുന്നത് കൊണ്ട് തന്നെയാണ് കെവിൻ ഓവൻസിനെ വിടാതെ പിടിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാവരും വിൻസ് മക്മാനോട് പറയാൻ പേടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം ധൈര്യപൂർവ്വം പറയുന്നത് കെവിൻ ഓവൻസ് ആണ്. അതുകൊണ്ട് തന്നെ കെവിൻ ഓവൻസിന് നല്ലൊരു റോൾ തന്നെ WWEയിൽ ലഭിക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഇനി കെവിൻ ഓവൻസിന് അടുത്തതായിട്ട് മെയിൻ ഇവൻ്റ് എല്ലാം തന്നെ കിട്ടുമെന്നാണ് അറിയുന്നത്. പക്ഷേ ആരുമായിട്ടുള്ള ഫ്യൂഡാണ് ചെയ്യുക എന്നുള്ളതൊന്നും ഇതുവരെ വ്യക്തമായിട്ട് അറിയുകയില്ല. മെയിൻ ഇവൻ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ WWE ചാമ്പ്യൻഷിപ്പ് തന്നെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഡ്രൂ മക്കിൻ്റെ ആയിട്ടുള്ള ഒരു ഫ്യൂഡാണോ എന്നുള്ളതിൻ്റെ സംശയമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചെറുതായിട്ട് കേൾക്കുന്ന ഒരു റൂമർ സെത് റോളിൻസിനെതിരെയുള്ള ഒരു ഫ്യൂഡാണ്. പക്ഷേ സെത് റോളിൻസിനെതിരെ അടുത്തതായിട്ട് ഫ്യൂഡ് വെക്കുന്നത് ഡൊമിനിക് ആണ് എന്നുള്ള ഒരു വാർത്ത നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം നടക്കുമെന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ ആരായിരിക്കും കെവിൻ ഓവൻസിൻ്റെ അടുത്ത ഫ്യൂഡ്? കെവിൻ ഓവൻസ് മെയിൻ ഇവൻ്റ് ചെയ്യാൻ പോകുമ്പോൾ ആരായിരിക്കും ഫ്യൂഡ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ന്യൂസിലേക്ക് പോകാം. COVID-19 ഇപ്പോൾ ഈ ഒരു ലോകത്ത് പിടിച്ചിട്ട് ഏകദേശം 5 ഈ ഒരു 5 മുടങ്ങാതെ WWEയുടെ എല്ലാവിധ ഷോകളും അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം WWEയിലുള്ള എല്ലാ സൂപ്പർ സ്റ്റാറുകളും അവിടെ ഉണ്ടായിരുന്നു, അവരാരും തന്നെ പോയിട്ടില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഓരോരോ സൂപ്പർ സ്റ്റാറുകളായിട്ട് WWEയിൽ നിന്നും മാറിപ്പോവുകയാണ്. അവർ WWEയിൽ നിന്നും മാറി നിൽക്കുകയാണ്. അവർ ഈ ഒരു COVID-19 ഭയന്നുകൊണ്ട്. അതുകൊണ്ട് തന്നെ WWEയിൽ ഒരുപാട് സൂപ്പർ സ്റ്റാർസ് കുറവുണ്ട്. ഇപ്പോൾ കേൾക്കുന്ന ഏറ്റവും പ്രധാന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, WWEയിൽ വർക്ക് ചെയ്തു വന്നിരുന്ന ഏകദേശം 30 സൂപ്പർ സ്റ്റാർസിന് COVID-19 പോസിറ്റീവ് കാണിച്ചു എന്നുള്ളതാണ്. WWEയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഡ്യൂസർമാരിൽ ഒരാളായിട്ടുള്ള ജാമി നോബിൾ, അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം WWEയിൽ ചില മാച്ചുകളെല്ലാം തന്നെ ഇൻ്റർഫിയർ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു, അതോറിറ്റി ടീമിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം WWEയുടെ ഫോർമർ റെസ്ലർ കൂടിയാണ്. ഈ ഒരു ജാമി നോബിളിന് COVID-19 ആ ഒരു കാരണം അദ്ദേഹം WWEയിൽ നിന്നും ലീവ് എടുത്ത് മാറി നിന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ജാമി നോബിളിന് പോസിറ്റീവ് കൊറോണ വൈറസ്, പോസിറ്റീവ് COVID-19 കാണിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന വാർത്ത. അപ്പോൾ ആദ്യമേ തന്നെ ജാമി നോബിൾ ഈ ഒരു COVID-19 പോസിറ്റീവ് കാണിക്കുമെന്നുള്ള ഭയം കൊണ്ട് മാറി നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള
ഷോർട്ടി ജിയെ എല്ലാം തന്നെ നിരീക്ഷണത്തിനായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഷോർട്ടി ജി WWEയിൽ വരാത്തത്. അപ്പോൾ ഈ ഒരു 30 സൂപ്പർ സ്റ്റാർസിൽ ഷോർട്ടി ജി ഉണ്ടോ എന്നുള്ളതൊന്നും തന്നെ നമുക്ക് വ്യക്തമായിട്ടറിയില്ല. ഈ ഒരു 30 സൂപ്പർ സ്റ്റാർസ് എന്നുള്ള ആ ഒരു എണ്ണം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഏതൊക്കെ സൂപ്പർ സ്റ്റാർസ് ആണ് എന്നുള്ളതിൻ്റെ ലിസ്റ്റൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. WWEയിൽ മത്സരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള 30 സൂപ്പർ സ്റ്റാർസ് ആയിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. WWEയിൽ ഇപ്പോഴില്ലാത്ത ഒരുപാട് സൂപ്പർ സ്റ്റാർസിൻ്റെ പേരുകളെല്ലാം തന്നെ നമുക്ക് ഓർത്തെടുത്ത് നോക്കിയാൽ അവരായിട്ട് ഈ ഒരു ജാമി നോബിളിന് ബന്ധമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ അവരിൽ ഒരാളായിരിക്കാം ഈ ഒരു 30 ഒരാൾ. ജാമി നോബിളിൻ്റെ പ്രൈവറ്റ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയായിരുന്നു: നമ്മൾ എന്താണോ ഈ മാസത്തിന് വേണ്ടിയിട്ട് കരുതി വച്ചിട്ടുണ്ടായിരുന്നത് അതല്ല ഞങ്ങൾക്ക് കിട്ടിയത്. COVID-19 എൻ്റെ വീട്ടിലും വന്ന് അടിച്ചു. എൻ്റെ വീട്ടുകാർക്കും എനിക്കും വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും തന്നെ പ്രാർത്ഥിക്കണം എന്നായിരുന്നു ജാമി നോബിൾ ആ ഒരു പോസ്റ്റിന് കുറിച്ചിട്ടുണ്ടായിരുന്ന ഡിസ്ക്രിപ്ഷൻ. WWEയിലെ ഏതൊക്കെ സൂപ്പർ സ്റ്റാർസിന് പോസിറ്റീവ് COVID-19 വന്നാലും അതൊന്നും തന്നെ അവർ റിവീൽ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമം WWEയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു നിയമം തെറ്റിച്ചുകൊണ്ടായിരുന്നു റിനി യങ് തൻ്റെ പോസിറ്റീവ് കേസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ WWE റിനി യങ്ങുമായിട്ട് അത്ര നല്ല രസത്തിലുമൊന്നുമല്ല ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഏതൊക്കെയാണ് 30 സൂപ്പർ സ്റ്റാർസ് എന്നുള്ളത് WWE പുറത്ത് വിടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കുന്നത്. ഇനി ഏതെങ്കിലും വഴിയെ നമുക്ക് ആ 30 സൂപ്പർ സ്റ്റാർസ് ആരൊക്കെയാണെന്ന് അറിയാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെസ്ലറും അതിൽ ഉണ്ടാവരുതേ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.